പ്രിയക, ദൈവത്തിൻ്റെ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, സങ്കീർത്തന മാതിരിയുടെ സങ്കീർത്തന പഠന പരമ്പരയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ പഠന പരമ്പര സ്ഥിരമായി കാണുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന അനേകം ആളുകൾ ഉണ്ടെന്നുള്ളത് ഈ പഠന പരമ്പരയ്ക്ക് ഒരു ശക്തമായ പിന്തുണയാണ്. 16-ാം സങ്കീർത്തനമാണ് ഇന്നത്തെ പഠനത്തിന് വേണ്ടി നിങ്ങളുടെ മുൻഭാഗം സമർപ്പിക്കുന്നത്. 16-ാം സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടായി ദാവീദിൻ്റെ സ്വർണഗീതമെന്ന ഒരു വാചകമാണ് ഉപയോഗിച്ചേക്കുന്നത്. യഹൂദന്മാരുടെ പാഠപുസ്തകമായ, പ്രാർത്ഥനാ പുസ്തകമായ, ദിവ്യ ധ്യാനചിന്തയായ സങ്കീർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിന് വെളിച്ചവും വെണ്മയുമാകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർണഗീതമെന്ന തലക്കെട്ട് ഉപയോഗിച്ചിരിക്കുമ്പോൾ അതൊരു സുവർണഗീതമാണ്. ഇറ്റ് ഇസ് എ ഗോൾഡൻ സോങ്. നമ്മൾ സാധാരണയായി സ്വർണവർണം, സ്വർണ നിറം എന്നൊക്കെ പറയുമ്പോഴും ഗീതത്തിന് സുവർണ നാമധേയം ചാർത്തി കൊടുക്കുന്നത് അത് അത്രമാത്രം ശ്രേഷ്ഠമായതുകൊണ്ടായിരിക്കണമല്ലോ. സ്വർണം വിലയുള്ള ഒരു മൂലകമാണ്. സ്വർണം കൊണ്ട് ആഭരണങ്ങൾ തീർക്കാം, അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാം, നിക്ഷേപമായി ഉപയോഗിക്കാം, ആഡംബരമായി ഉപയോഗിക്കാം, അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദാവീദ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ പ്രാപിച്ച ദിവ്യ ചിന്താധാരകൾ നമ്മുടെ ജീവിതത്തിന് അലങ്കാരവും ഭംഗിയും സമ്പാദ്യവും സ്വത്തും ആയി വർദ്ധിക്കുന്ന ഒരനുഭവമായി തീരണം. ദൈവത്തോടുള്ള ബന്ധവും ദൈവത്തെ സംബന്ധിച്ച അറിവും പ്രാർത്ഥനയും തിരിച്ചറിവുകളും ഒക്കെ സ്വർണത്തേക്കാളും രത്നത്തേക്കാളും മൂല്യമേറിയതാണ്. ദൈവത്തോടുള്ള സ്നേഹം മൂല്യം നിർവഹിക്കുവാൻ പാടില്ലാത്ത രീതിയിൽ വിലയേറിയതാണ്. ആ ഒരു അനുഭവത്തോടുകൂടി നമുക്ക് ഈ സങ്കീർത്തനത്തെ കാണാം. 16-ാം സങ്കീർത്തനം ഞാനൊന്ന് വായിക്കുകയാണ്. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ യഹോവയാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. അന്യദേവന്മാരെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും. അവർക്കു രക്തപാനീയ ബലികൾ ഞാൻ അർപ്പിക്കുകയില്ല. അവരുടെ നാമങ്ങൾ എൻ്റെ നാവിന്മേലെടുക്കുകയുമില്ല. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും ഓഹരി യഹോവയാകുന്നു, നീ എൻ്റെ ഓഹരി പരിപാലിക്കുന്നു. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതേ എനിക്കൊരു നല്ല അവകാശം ലഭിച്ചിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. രാത്രികാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സാനന്ദിക്കുന്നു. എൻ്റെ ശരീരവും പ്രത്യാശയോടെ വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. നിൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിൻ്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലങ്കയിൽ എന്നും പ്രമോദങ്ങളുമുണ്ട്. ഒരു ഭക്തനും തൻ്റെ സൃഷ്ടാവും തമ്മിലുള്ള ഒരു ഹൃദ്യമായ സംവേദനമാണിത്. ഭക്തൻ്റെ തിരിച്ചറിവാണിത്. ദൈവത്തെപ്പറ്റിയുള്ള തൻ്റെ വിലയിരുത്തലാണിത്. ദൈവത്തോട് പറയുന്ന ചില ഉടമ്പടിയാണിത്. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ
എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ ദൈവമാകുന്നു, നീ എഴുകെ എനിക്കൊരു നന്മയുമില്ല. ആദ്യത്തെ രണ്ട് വാക്കുകൾ തന്നെ ദാവീദിൻ്റെ ഹൃദ്യമായ ആത്മീയതയെപ്പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ്, ദൈവത്തെപ്പറ്റിയുള്ള അവൻ്റെ ഒരു സാക്ഷ്യമാണ്. ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ എന്നെ കാത്തുകൊള്ളണമേ എന്ന് പറയുമ്പോൾ, ദൈവത്തിൽ ശരണം വയ്ക്കുന്ന ഒരു വ്യക്തിയുടെ ഭൗതികവും ആത്മീയവുമായൊരു സാക്ഷ്യം നമ്മൾക്കവിടെ വെളിവാകുന്നുണ്ട്. ദൈവത്തിൽ ശരണം വയ്ക്കുന്നവനെ പരിപാലിക്കുന്നവനും കരുതുന്നവനുമാണ് വലിയവനായ ദൈവമെന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ വെളിവാക്കുകയാണ്. അബ്രഹാമിൻ്റെ ദൈവവും ഇസ്ഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും ഞാനാകുന്നു എന്ന് വാഗ്ദാനം ചെയ്തവനാണവൻ. അവൻ ഇസ്ഹാക്കിൻ്റെ ഭയമായിരുന്നു, യാക്കോബിൻ്റെ പ്രത്യാശയായിരുന്നു, അബ്രഹാമിൻ്റെ കാവലായിരുന്നു. ദൈവസങ്കല്പത്തെക്കുറിച്ച് അറിവില്ലാതിരുന്ന കാലഘട്ടത്തിൽ, പ്രീ ഹിസ്റ്റോറിക് പീരീഡിൽ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് ദൈവം അബ്രഹാമിനോട് പറയുമ്പോൾ, തൻ്റെ പിതൃനഗരത്തെയും പിതാവിനെയും ബന്ധുമിത്രാദികളെയും ഉപേക്ഷിച്ച് അബ്രഹാം ഇറങ്ങി പുറപ്പെടുകയാണ്. ദൈവത്തിൽ അത്രമാത്രം ഒരു ശരണം അബ്രഹാം വയ്ക്കുകയാണ്. ശരണം പ്രാപിക്കുക എന്ന് പറയുമ്പോൾ, ശരണം വിളിക്കുക എന്ന് പറയുമ്പോൾ, നമ്മുടെ പശ്ചാത്തലത്തിൽ നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുണ്ട്. യഹോവയിൽ ശരണം വയ്ക്കുക എന്ന് പറയുന്നത് അനേകം സാഹചര്യങ്ങൾക്കിടയിൽ രക്ഷപ്പെടാൻ മാർഗങ്ങൾക്കിടയിൽ ഒരു മാർഗമായി കാണുക എന്നുള്ളതല്ല. അതായത് ദൈവത്തെ നമ്മൾക്ക് കരുതാനും സഹായിക്കാനുമുള്ള അനേകരുടെ ഇടയിലുള്ള ഒരു സഹായിയായി കാണുക എന്നുള്ളതല്ല ശരണം വിളിക്കുക, ശരണം അർപ്പിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം. മറ്റെങ്ങും ശരണമില്ല, മറ്റെങ്ങും രക്ഷയില്ല, ഇവിടെ മാത്രമേ രക്ഷയുള്ളൂ. ഞാനിവിടെ എന്നെ തന്നെ സമർപ്പിക്കുന്നു, ഞാൻ തന്നെ അടിമപ്പെടുന്നു, ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണുള്ളത്. ശരണപ്പെടുക എന്ന് പറയുമ്പോൾ അതിന് മൂന്ന് തലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ശരണമാക്കുക എന്ന് പറയുമ്പോൾ മറ്റു വഴിത്താരകളെല്ലാം അടഞ്ഞു, എങ്ങോട്ടും നോക്കാനില്ല. രണ്ട്, ഒരു രക്ഷയുടെ അനുഭവം താൻ ശരണപ്പെടുന്നവരിൽ പ്രീതിപ്പെടുന്നവരിലുണ്ട് എന്നുള്ള വിശ്വാസം. മൂന്ന്, എൻ്റെ ശരണം ഈ ലോകത്തിൻ്റെ രണാനുഭവങ്ങളെ അതിജീവിക്കുവാനുള്ള ഒരു പ്രതീക്ഷയും കൂടിയാണെന്നുള്ള സാക്ഷ്യം. നമ്മൾ പറയാറുണ്ട്, മണ്ഡലകാലമൊക്കെ ആകുമ്പോൾ ശരണം വിളികൾ അത്യുച്ചത്തിലെത്തും. ഭക്തൻ ശരണം വിളിക്കുമ്പോൾ, ഈശ്വരനെ വിളിക്കുമ്പോൾ, ഈശ്വരനിൽ അർപ്പിക്കുമ്പോൾ ഭക്തനൊരു വലിയ വിശ്വാസമുണ്ട്. രണമെന്ന വാക്കിന് യുദ്ധം എന്നൊരു അർത്ഥമുണ്ട്. ശരണമെന്ന് പറയുമ്പോൾ അതിനാഴത്തിലുള്ളൊരു അർത്ഥമാണുള്ളത്. ഈ ലോകത്തിലെ യുദ്ധാനുഭവങ്ങളെ, ജീവിതത്തിലെ വെല്ലുവിളികളെ, പ്രതിസന്ധികളെ, നൊമ്പരങ്ങളെ എല്ലാം ഒരു നല്ല അനുഭവത്തിലേക്ക് മാറ്റുകയാണ്, സമർപ്പിക്കുകയാണ്. അതായത് ഓടിയലച്ച് എന്നെ രക്ഷിക്കോ, എന്നെ കരുതോ എന്ന് പറയുന്ന ഒരു യാചകൻ്റെ അഭയപ്പെടലല്ല ശരണത്തിലുള്ളത്. മറിച്ച് ഏത് പ്രതിസന്ധി വന്നാലും എന്നെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരുവനിലുള്ള, വലിയവനിലുള്ള, വലിയ ദൈവത്തിലുള്ള ഒരു വലിയ സമർപ്പണമാണുള്ളത്. യഥാർത്ഥത്തിൽ ശരണം ഒരു സമർപ്പണമാണ്. ഡെഡിക്കേഷൻ എന്നൊന്നും വ്യർത്ഥമായി പറഞ്ഞാൽ പറ്റത്തില്ല, വെറുതെ സമർപ്പണമെന്ന് പറഞ്ഞാലും പറ്റത്തില്ല. അതെല്ലാ രീതിയിലുമുള്ള ഒരു അർപ്പണമാണ്, ആത്മശരീര മനസ്സുകളുടെ അർപ്പണമാണ്. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുന്നതിനാൽ എന്നെ കാത്തുകൊള്ളണമേ. ആ വാക്കിലൂടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എനിക്ക് മറ്റാരുമില്ല, ഞാൻ മറ്റൊന്നിലും അഭയപ്പെടുന്നില്ല, മറ്റാരുടെയും പിന്നാലെ പോകുന്നില്ല, മറ്റൊന്നിലും പ്രത്യാശ വയ്ക്കുന്നില്ല, മറ്റു ഗുണദോഷ വശങ്ങളെപ്പറ്റി വാചാരനാകുന്നില്ല, ദുഃഖിക്കുന്നില്ല, എല്ലാം നിന്നിൽ അർപ്പിക്കുകയാണ്. സർവേശ്വര, നീ മാത്രമേ എനിക്കുള്ളൂ. നിന്നിൽ ശരണം പ്രാപിക്കുന്ന ഞാൻ നിരാശപ്പെട്ടു പോകരുതേ. പാട്ടുകാരൻ പാടിയിരിക്കുന്നത് അതുകൊണ്ടാണ്, പരപരമേശ വരമരുളീശ
നീ അത്രേ എൻ്റെ രക്ഷാസ്ഥാനം, പരപരമേശ വരമരുളീശ നീ അത്രേ എൻ്റെ രക്ഷാസ്ഥാനം. പരമേശ്വനെ വെറുതെ പരമേശ്വര എന്ന് മാത്രം വിളിക്കുമല്ല, എൻ്റെ സർവശക്തനായ സർവേശ്വര എൻ്റെ ഈശോ തമ്പുരാനെ, അതും ആ പരപര എന്നുള്ള വാക്കുകൾ ആവർത്തിച്ചു പറയുമ്പോൾ ആ ഭക്തി ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് പറയുകയാണ്, ഭക്തി ഉറപ്പിച്ച് പറയുകയാണ്, നീ എൻ്റെ രക്ഷാസ്ഥാനമാണ്. എന്ന് വെച്ചാൽ നീ എൻ്റെ സമ്പത്തിനുള്ള സ്ഥാനമെന്നോ അല്ലെങ്കിൽ ഭൗതിക രക്ഷയ്ക്കുള്ള സ്ഥാനമെന്നോ ഒന്നുമല്ല, എൻ്റെ ജീവരക്ഷയ്ക്കുള്ള സ്ഥാനമാണ് നീ. നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല, നിന്നെ കാണും ജനങ്ങൾക്കു പിന്നെ ദുഃഖമൊന്നുമില്ല, നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ ദുഃഖം തീർത്തു പോകും, നിന്നോടൊന്നിച്ചുള്ള വാസം എൻ്റെ ദുഃഖം തീർത്തു പോകും. പരപരമേശ വരമരുളീശ നീ അത്രേ എൻ്റെ രക്ഷാസ്ഥാനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമതായിട്ട് എനിക്ക് ഓർപ്പിക്കാനുള്ളത് അതുതന്നെ, ദൈവത്തെ നമ്മൾ ആശ്രയം വയ്ക്കുന്നത് എൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളുടെയും ഞാൻ ആശ്രയം വയ്ക്കുന്ന പലതിൻ്റെയും ഇടയിൽ, അവയ്ക്കിടയിൽ ഒരു സംഗതിയായി നമ്മൾ ദൈവത്തെ കാണരുത്. രക്ഷപ്പെടുത്താൻ ഒത്തിരി പേരുണ്ട്, അതിലൊന്നായി ദൈവത്തെ കാണരുത്. അനേകം ശക്തികളുണ്ട്, അതിലൊന്നായി ദൈവത്തെ കാണരുത്. പേർഷ്യൻ മതസ്ഥരുടെ പഠനത്തിൽ ഒരു സുപ്രീം ഗോഡുണ്ട്. ആ സുപ്രീം ഗോഡിൽ നിന്ന് പുറപ്പെടുന്ന അനേകം കിരണങ്ങളുണ്ട്, 33 കിരണങ്ങളുണ്ട്. ജീസസിനെ പോലും ചിലരൊക്കെ അതിലൊരു കിരണമായി വ്യാഖ്യാനിച്ചു, പൗരസ്ത്യ രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചു. എൻ്റെ രക്ഷകൻ അങ്ങനെ അനേക കിരണങ്ങളിലെ ഒരു കിരണമൊന്നുമല്ല, അവൻ യഥാർത്ഥ പ്രഭയാണ്, യഥാർത്ഥ വെളിച്ചമാണ്, യഥാർത്ഥ നന്മയാണ്. ആ ദൈവത്തിൽ ശരണപ്പെടുക എന്നുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകണം. സുറിയാനി ക്രിസ്ത്യാനികളുടെ കുക്കിലിയോനിൽ ദുഃപ്രാർത്ഥനയിൽ ചൊല്ലുന്ന ഒരു പാട്ടിൻ്റെ പാട്ടിപ്രകാരമാണ്: ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞോരു ദാസര നിൻ, ജീവസ്വരമതുണർത്തണമേ കബറീന്നു ധ്യാനത്തിനായി. എന്നുവെച്ചാൽ നമ്മൾ ശരണപ്പെടുക എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കേസ് മാത്രമല്ല, നിന്നിലുള്ള ശരണത്തിൽ നിന്നിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്നവരെ നീ ഉണർത്തണം, മരണമടഞ്ഞ ദാസരെ നിർത്തണം, അത് ഉദ്യാനത്തിന് വേണ്ടി, പ്രതീക്ഷയ്ക്കു വേണ്ടി ആ കല്ലറകളിൽ നിന്ന് നീ ഉണർത്തണം. അപ്പം ജീവിച്ചിരുന്നാലും മരിച്ചാലും പൊടിയായാലും വെണ്ണീറായാലും നമ്മൾക്ക് പ്രത്യാശ നൽകുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഒരു വലിയ സാക്ഷ്യം അതിലൂടെ നമുക്ക് വെളിവാകും. ഇവിടെ വീണ്ടും പറയുന്നു, ഞാൻ യഹോവയോട് പറഞ്ഞത് നീ എൻ്റെ യഹോവയാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ദൈവത്തിൽ ശരണം വയ്ക്കുന്ന ഒരു ഭക്തൻ്റെ സാക്ഷ്യമത, നീ ഒഴികെ ഒരു നന്മയും എനിക്കില്ല. ഇന്ന് ദൈവത്തെ ഒഴിവാക്കി എന്തൊക്കെ നേട്ടം നേടാമോ, ദൈവത്തെ ഒഴിവാക്കി എന്തൊക്കെ പ്രസിദ്ധി നേടാമോ എന്ന് ചിന്തിക്കുന്ന ലോകമാണ്. ദൈവം നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ സുരക്ഷിതത്വത്തിന് വെല്ലുവിളിയാണെന്ന് കാണുന്ന ലോകമാണ്. ദൈവം എന്നോടൊപ്പം ഉണ്ടെങ്കിൽ, ദൈവത്തെ ഞാൻ വിളിക്കുന്നുവെങ്കിൽ അതെനിക്ക് പ്രതിസന്ധിയാകുമോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ദൈവത്തെ മാറ്റി, ദൈവമില്ലാതെ സ്വാർത്ഥതയോടെ നന്മ പ്രാപിക്കാൻ ഓടുന്ന ലോകത്ത് നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് സാക്ഷിക്കുന്നത് ഒരു വലിയ അനുഭവമാണ്. ദൈവത്തെ വിളിക്കുന്ന മക്കൾക്ക് പ്രിയമുള്ളവരെ ഓർത്തോണം, ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ അതൊരു വലിയ പ്രത്യാശയാണ്, അതൊരനുഭവമാണ്. മഹാഭാരത യുദ്ധത്തിൽ ദുര്യോധനൻ പരാജയപ്പെടാൻ കാരണം ഈശ്വര സങ്കല്പത്തേക്കാൾ, സാമീപ്യത്തേക്കാൾ ഉപരി നാരായണീയം എന്ന് പറയുന്ന സൈന്യത്തെ കണ്ട് കണ്ണു മഞ്ഞളിച്ചു പോയതാണ്. ആയുധമെടുക്കാത്ത ഈശ്വരൻ എന്നോടൊപ്പം എന്തിന്? ആയുധമുള്ള പടയാളിയല്ലേ എനിക്ക് വേണ്ടത്? ദരിദ്രനായ ദൈവം എനിക്കെന്തിന്? ക്ഷമിക്കാൻ പറയുന്ന ദൈവം എനിക്കെന്തിന്? നമുക്ക് തോന്നും ക്ഷമിക്കാൻ പറയുമ്പോൾ ആണത്തം നഷ്ടപ്പെടുത്തുന്ന അനുഭവമാണ് തോന്നിപ്പോകും, കരുണ കാണിക്കാൻ പറയുമ്പോൾ കഴിവില്ലായ്മയാണെന്ന് തോന്നിപ്പോകും. ദൈവം നമ്മളോട് ഹൃദയത്തിൽ ചിലപ്പോഴൊക്കെ സംഭാഷിക്കും. പ്രിയമുള്ളവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടില്ലയോ?
ക്ഷമിക്കാൻ പറയുന്നു, കരുണ കാണിക്കാൻ പറയുന്നു, കണ്ണടച്ച് കളയാൻ പറയുന്നു. ഇതൊക്കെ ദൈവവും ദൈവ മനുഷ്യരും നമ്മളോട് പറയും. എന്നാൽ മറ്റു ചിലരും നമ്മളോട് പറയും, എടാ അങ്ങനെയല്ല, നീ പ്രതികാരം ചെയ്യണം, നിന്റെ തലക്കനം കാണിക്കണം, നീ ആണാണെന്ന് തെളിയിക്കണം, നീ ഇന്ന കുടുംബത്തിലെ അംഗമാണെന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്ന കുറേ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. പ്രിയമുള്ളവരെ ഓർത്തോണം, ദൈവമില്ലാത്ത ഒരു നന്മ നമുക്ക് വേണ്ട. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ, നമ്മൾ പറയുന്ന രഹസ്യ കാര്യങ്ങൾ പോലും ദൈവത്തിനൂടെ കേൾക്കാൻ പറ്റുന്നതാകണം. നമ്മളുടെ തമാശ പോലും ദൈവത്തിന് ആസ്വദിക്കാൻ പറ്റുന്നതാകണം. അന്ന് അവൻ അവരെ ചൊല്ലി ചിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ പ്രിയമുള്ളവരെ പ്രത്യേകിച്ച് ഓർത്തുകൊള്ളണം. സ്വർഗത്തിലിരുന്ന് മനുഷ്യപുത്രന്മാരെ നോക്കി ചിരിക്കുന്ന ഒരു ദൈവീകമായ ചൈതന്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ നിലവിളിക്കണം, കണ്ണുനീരൊഴുക്കണം. എനിക്കെന്തൊക്കെ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ തോന്നും, നമ്മളുടെ പണസമ്പാദനം, ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാറില്ലയോ. ചില വിജയങ്ങളുടെ പിന്നാലെ പോകും. ഓ, ദൈവത്തെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞാൽ അത് ലാഭമായിട്ട് എനിക്ക് വരത്തില്ല എന്ന് ചിലപ്പോൾ നമ്മൾ പരിഭവപ്പെടാറില്ലയോ. ചില പ്രത്യേക സമയങ്ങളുണ്ട്, ചിലരൊക്കെ പറയും, പിള്ളേരൊക്കെ വളർന്നു വരുമ്പോൾ, യുവാക്കളാകുമ്പോൾ, മധ്യവയസ്കരാകുമ്പോൾ നമ്മൾ മനഃപൂർവ്വം ദൈവത്തെ മറക്കും. അപ്പം നമുക്ക് മനസ്സിൽ പേടിയാ, ഓ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റത്തില്ല, പള്ളിയിൽ പോയാൽ ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല, ഇന്ന ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഉപദേശം കേട്ടാൽ ഇങ്ങനൊന്നും പോകാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിന് ഓരോ തടസ്സങ്ങളാണ് പ്രിയമുള്ളവരെ. നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് പറയുമ്പോൾ നന്മയായിട്ട് കാണുന്ന ദൈവത്തെയാണ്. ദൈവം ഒഴികെയുള്ള നന്മകളൊക്കെ തന്നെ നാശത്തിലേക്ക് നയിക്കുന്നത്, ദൈവമില്ലാത്ത നന്മകളൊക്കെ തന്നെ അന്ധകാരാവൃതമാണ്, ദൈവമില്ലാത്ത നന്മകളൊക്കെ തന്നെ തിന്മയുടെ മൂടുപണം അണിഞ്ഞുകൊണ്ട് കടന്നു വരുന്നവയാണ്. അതുകൊണ്ട് ഹൃദയംഗമായിട്ട് പ്രാർത്ഥനയോടുകൂടി നമ്മൾ പറയണം, ദൈവമേ നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. നമ്മൾ ഒക്കെ വീണ് കിടന്നാലും പതിർച്ചയുണ്ടേലും നിവൃത്തിയില്ലേലും അവിടെ ഒരു ദൈവമുണ്ടെന്നുള്ള സങ്കല്പം നമ്മളുടെ മനസ്സിലുണ്ടാകണം. നീ അഗ്നിച്ചുള്ളിൽ വീണ് കിടക്കുമ്പോഴും പ്രിയപ്പെട്ട സഹോദര, ദൈവത്തിൻ്റെ ഒരു നന്മ അവിടെയുണ്ട്. നീ സിംഹത്തിൻ്റെ കുഴിയിലാണെങ്കിലും ആരും ആശ്രയമില്ലാത്തവളാണെങ്കിലും അവിടെയും ദൈവത്തിൻ്റെ ഒരു നന്മയുണ്ട്. ഇന്ന് നമുക്കാവശ്യം ദൈവത്തിൻ്റെ നന്മയുള്ള മനുഷ്യരെയാണ്. എനിക്കതിൽ നിന്ന് തുടർന്ന് പറയാനുള്ള അനുഭവം അതാണ്. നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നന്മയുള്ള കുറേ മനുഷ്യർ ഇന്ന് ആവശ്യം. ചിലരെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളുടെയൊക്കെ നോട്ടത്തിൽ അവർ വെറും മണ്ടന്മാരാ, ജീവിക്കാനറിയാത്തവരാ, പൊട്ടുകളിക്കുന്നവരാ. ദൈവത്തിൻ്റെ നന്മയുള്ള ചില മനുഷ്യരൊക്കെ അങ്ങനെ പ്രിയമുള്ളവരെ. അവർ ലാഭാധിഷ്ഠിതമായി ജീവിക്കത്തില്ല, ചിന്തിക്കത്തില്ല. അവർ സമൂഹത്തിൻ്റെ മുൻപിൽ മിടുക്കന്മാരാകാൻ ശ്രമിക്കത്തില്ല. നീ ഒഴികെ എനിക്കൊരു നന്മയില്ല എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ നന്മയുള്ള ആളുകളായി ജീവിക്കാൻ തക്കവണ്ണം നമ്മൾ ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെ നന്മയെന്ന് പറയുന്നത് ഒരഗ്നിയാണ്. ആ അഗ്നി എല്ലാവരിലും നിക്ഷേപിക്കാൻ പറ്റത്തില്ല, ആ അഗ്നി എല്ലാവരെ കൊണ്ടും താങ്ങാൻ പറ്റത്തില്ല, ആ അഗ്നി എല്ലാവർക്കും പങ്കുവെക്കാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ നന്മ അഗ്നിയാണ്. അത് ചിലരെ പ്രകാശിപ്പിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അഗ്നി വഹിക്കുന്ന ചിലർ യോഗ്യതയുള്ളവരാണെങ്കിൽ അവർ പ്രകാശിതരായിത്തീരും, അവർക്ക് മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കും. ദൈവത്തിൻ്റെ നന്മയില്ലാത്തവർ ആ അഗ്നി വഹിച്ചാൽ അവർ ചാമ്പലായിപ്പോകും. ദൈവസന്നിധിയിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. ദൈവമേ, നിൻ്റെ നന്മ പങ്കുവയ്ക്കുവാൻ വഹിക്കുവാൻ ഞാൻ എങ്ങനെയൊക്കെയായിത്തീരണം? പഴയ ദുരിതത്തിലേക്ക് പുതിയ വീഞ്ഞ് പകരുമാറില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു, തമ്പുരാൻ തന്നെ പഠിപ്പിക്കുന്നു. തൻ്റെ ഉപദേശത്തിൽ അവൻ പ്രത്യേകിച്ച് ഓർപ്പിച്ചു, പഴയ ദുരിതത്തിലേക്ക് പുതിയ വീഞ്ഞ് പകരുമാറില്ല. ദൈവത്തിൻ്റെ നന്മയെന്ന് പറയുന്നത് പുതിയ വീഞ്ഞ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് പഴയ തുരുത്തേയ്മ. ദൈവത്തിൻ്റെ ശക്തിയേറിയ അനുഭവമുള്ള തീഷ്ണതയുള്ള അഗ്നിജാലയ്ക്ക് സമാനമായ ഭാരമേറിയ ദീർഘമേറിയ ആ നന്മ തിന്മയുള്ള നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നാൽ, പഴയ ദുരുത്തിയായ ജീവിതത്തിലേക്ക് വന്നാൽ
നമ്മുടെ ജീവിതം തകർന്നു പോകും. നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ തന്നെ ആലോചിച്ചോണം, നന്മയിൽ തളർന്നു പോകുന്ന, നന്മയുടെ ആധിക്യത്തിൽ തകർന്നു പോകുന്ന ചിലരുണ്ട്. ഭൗതികമായി നമ്മൾ നോക്കുമ്പോൾ ചിലർക്കൊക്കെ ദൈവം ഒത്തിരി ഓരോന്നൊക്കെ കൊടുക്കും, നല്ല വീടും കൂടും കാറും സ്വർണവും പണവുമൊക്കെ കൊടുക്കും. പക്ഷേ അത് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്ന കുറേ ആളുകളുണ്ട്. എല്ലാം ഉണ്ടെങ്കിലും ആസ്വദിക്കാൻ പറ്റത്തില്ല. ഓടിട്ട വരയിലും കടത്തിണ്ടയിലും കിടന്നപ്പോൾ ഉറങ്ങിയിട്ടുണ്ട് നമ്മൾ. ട്രെയിനിൽ റിസർവേഷൻ ഇല്ലാതെ പോയപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. KSRTC തെള്ളു പിടിച്ച് നിന്നു പോയപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ബെൻസ് കാറിൽ കയറിയപ്പോൾ, കൊറോളയിൽ കയറിയപ്പോൾ, ഇന്നോവയിൽ കയറിയപ്പോൾ ആ ഉറക്കം വരുന്നില്ല, ആ സമാധാനം വരുന്നില്ല, മനസ്സിന് സംതൃപ്തിയില്ല. പോക്കറ്റിൽ 50 രൂപയുള്ളപ്പോൾ പോലും, ഒന്നുമില്ലാതിരുന്നപ്പോഴും സന്തോഷമുണ്ടായിട്ടുണ്ട്. ഇന്ന് പോക്കറ്റ് നിറഞ്ഞും ഷെയർ മാർക്കറ്റിലും ബാങ്കിലും ഒക്കെ ഉണ്ടായിട്ടും പലർക്കും കടം കൊടുത്തിട്ടും ആ തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഹൃദയംഗമായിട്ട് പ്രാർത്ഥിക്കാം, എൻ്റെ ദൈവമേ, നിൻ്റെ നന്മ വഹിക്കുവാനുള്ള ഒരു ശക്തിയും ബലവും എനിക്ക് തരണം. നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഇന്ന് ഞാൻ നന്മയാണെന്ന് കരുതി പലതിൻ്റെയും പിന്നാലെ പോയിട്ടുണ്ട്, പലതിൻ്റെയും പിന്നാലെ നടന്നിട്ടുണ്ട്, പലതിനെയും ആഗ്രഹിച്ചിട്ടുണ്ട്. നീയല്ലാത്ത നന്മകൾ, നീയല്ലാത്ത വെളിച്ചങ്ങൾ അന്ധകാരമാണ്. ഇന്ന് ലോകത്തിൻ്റെ ഒരു പ്രത്യേകത ഓർത്തോണം. പ്രകാശമില്ലാത്തതിനെയൊക്കെ ലോകം ഇന്ന് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തീയെക്കുറിച്ച് പറയാറുണ്ട്, സ്വർഗത്തിലും തീയുണ്ട്, നരകത്തിലും തീയുണ്ട്. സ്വർഗത്തിലെ തീയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, അതൊരു സുഖദായകമായ ശീതളിമ അതിനുണ്ട്. അത് ശുദ്ധീകരിക്കുന്നതും വെടിപ്പാക്കുന്നതുമാണ്. അതിശൈത്യത്തിൽ സുഖം നൽകുന്ന ചൂടാണ് സ്വർഗത്തിലെ ചൂട്. നരകത്തിലും തീയുണ്ട്. മനുഷ്യനെ ഉരുക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന, നശിപ്പിക്കുന്ന ഒരു തീ. സ്വർഗത്തിലെ തീയ്ക്ക് വെളിച്ചമുണ്ട്, ചൂട് മിതത്വത്തിലുള്ളതാണ്. നരകത്തിലെ തീയ് അതിതീവ്രമാണ്, പക്ഷേ വെളിച്ചമില്ല. ചില മാരകായുധങ്ങൾ പോലെ, അണുവായുധങ്ങൾ പോലെ നരകത്തിലെ തീയ് നമ്മളെ വെന്തുരുക്കുന്നുണ്ട്. ഈ സങ്കീർത്തനക്കാരൻ്റെ വാചകം വീണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ദൈവമേ, നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല. ഞാൻ പറഞ്ഞു, മൂന്നാമതതിനെക്കുറിച്ച് പറഞ്ഞു, ദൈവമല്ലാത്ത നന്മകളുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരണം. നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് പറയുമ്പോൾ ആ നന്മയുടെ ആഴം തിരിച്ചറിഞ്ഞവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ജീവിച്ചവരെ ആ സാക്ഷികളായി മാറിയിട്ടുള്ളത്. ദൈവത്തിൻ്റെ നന്മ വഹിച്ചുകൊണ്ട് പോകുന്നവർ എപ്പോഴും ഓർത്തോണം ടാർജറ്റഡ് ആയിരിക്കും. ദൈവത്തിൻ്റെ നന്മ വഹിച്ചുകൊണ്ട് പോകുന്നവൻ, അവന് വെല്ലുവിളികൾ ഒത്തിരി ഉണ്ടാകും. ദൈവത്തിൻ്റെ നന്മയിലായിരിക്കുന്നവന് ജീവിതത്തിൽ വെല്ലുവിളികൾ ഒത്തിരിയുണ്ട്, പ്രതിസന്ധികൾ ഒത്തിരിയുണ്ട്. ആ നന്മയിലായിരിക്കുന്നവൻ എന്തു വന്നാലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. അവസാനം വരെയും അതിനെ പിന്തുടരും. അതുകൊണ്ട് ആ പാട്ടുകാരൻ പാടിയത്, കഷ്ടതയോ സങ്കേടമോ പട്ടിണിയോ പരിഹാസങ്ങളോ ദൈവത്തിൻ സ്നേഹത്തിൽ നിന്നകറ്റാൻ ഇവയിലൊന്നിനും സാധ്യമല്ല. ദൈവത്തിൻ സ്നേഹത്തിൽ നിന്നകറ്റാൻ ഇവയിലൊന്നിനും സാധ്യമല്ല. വീണ്ടും നമ്മൾ വായിക്കുന്നു, ഭൂമിയിലെ വിശുദ്ധന്മാരോ അവരെനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവരെനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. സങ്കീർത്തനക്കാരൻ ഒരു വലിയ യാഥാർത്ഥ്യം നമ്മുടെ മുൻപാകെ പ്രഖ്യാപിക്കുകയാണ്. ആരാണ് ഭൂമിയിലെ വിശുദ്ധന്മാർ? ഞാൻ വിശുദ്ധനാണെന്ന് പറയുന്നവരാണ് അല്ല, ലോകത്തിലെ ചില കാര്യങ്ങൾ കണ്ട് ലോകം വിശുദ്ധരാണെന്ന് പറയുന്നവരാണ്. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരാണ്. ഭൂമിയിലുള്ള വിശുദ്ധന്മാരെന്ന് പറയുന്നത് ചിലപ്പോൾ മനുഷ്യർ കണ്ടവരാകണമെന്നില്ല, ദൈവം കണ്ട, ദൈവത്തിൻ്റെ മനസ്സുള്ള, ദൈവത്തിൻ്റെ മനസ്സറിയുന്ന, ദൈവത്തെങ്കിലേക്ക് അനേകരെ നയിക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. അവർ ഭൂമിയിലെ വിശുദ്ധന്മാരാണ്. ഭൂമിയിലെ വിശുദ്ധന്മാരിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമുണ്ട്.
ഭൂമിയിലെ വിശുദ്ധന്മാരിൽ ഇന്ന് ജനിക്കാനുള്ളവരുണ്ട്, മണ്ണോട് മണ്ണായവരുണ്ട്. നിങ്ങളും ഞാനുമൊക്കെ ദൈവത്തിൻ്റെ വിശുദ്ധന്മാരുടെ ഗണത്തിലായിത്തീരണം, ദൈവത്തിന് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരായിത്തീരണം, ദൈവം നോക്കി കണ്ടുപിടിക്കുന്ന വിശുദ്ധന്മാരുടെ ഗണത്തിൽ നമ്മളായിത്തീരണം. എല്ലാവരുടെയും നന്മ പ്രവൃത്തികൾക്ക് അറവുരണ്ട തുണി പോലെയാണ്, എങ്കിലും കർത്താവിൻ്റെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കപ്പെടണം. ഭൂമിയിലെ വിശുദ്ധന്മാർ ദൈവത്തെ മനുഷ്യരെയും തമ്മിൽ കൂട്ടിയിണക്കുന്നവരാണ്. അവരെ നമ്മൾ ബഹുമാനിക്കണം. ചിലരൊക്കെ പഠിപ്പിക്കുന്നത് പോലെ ഒരാൾ മരിച്ചുപോയി കഴിഞ്ഞാൽ എല്ലാം തീരുന്നില്ല. അവരൊക്കെ സ്വർഗീയ മധ്യസ്ഥന്മാരാണ്, കർത്താവിന് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാരാണ്. കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന, കർത്താവിനെ ബഹുമാനിക്കുന്നവരെ നമ്മൾ ബഹുമാനിക്കണം. അവരുടെ പ്രതിഫലം നമ്മൾ പ്രാപിക്കണം. എല്ലാ വിശുദ്ധന്മാരെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. വേദപുസ്തക കാലത്തിന് മുൻപും പിൻപും കാലഘട്ടത്തിലുള്ളവരുമുണ്ട്. അവരുടെയൊക്കെ ജീവിതചര്യകൾ പിന്തുടരണം. നാമും സാക്ഷികളുടെ ഒരു വലിയ സമൂഹവും ചുറ്റും നിൽക്കുന്നതുകൊണ്ട് മുറുകെ പറ്റുന്ന പാപങ്ങൾ വിട്ടുകൊണ്ട് നമ്മൾ ഓടണം. അവരെ അനുസ്മരിക്കണം. ഭൂമിയിലുള്ള വിശുദ്ധന്മാരുടെ നാമധേയം സ്മരിക്കപ്പെടണം. രക്തസാക്ഷികളായി മരിച്ചവർ, കർത്താവിന് വേണ്ടി ത്യാഗം സഹിച്ചവർ, കണ്ണുനീരൊഴുക്കിയവർ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, ദരിദ്രരായി തീർന്നവർ, ദൈവമഹത്വം ലോകത്തിൽ പ്രഘോഷിച്ചവർ, അവരൊക്കെ ഭൂമിയിലെ വിശുദ്ധന്മാരാണ്. ഭൂമിയിലെ വിശുദ്ധന്മാരിനി ഉണ്ടാകണം. നമ്മളും ആ വഴുത്താരയിലൂടെ പോകണം. അവരുടെ നന്മയ്ക്കും നിർമ്മലതയ്ക്കും നമ്മൾ പങ്കാളികളാകണം. ആ അനുഭവത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ദൈവം സന്തോഷിക്കും, ദൈവനാമം മഹത്വപ്പെടും. ദൈവത്തിലുള്ള ശരണത്തിൻ്റെ, ശരണമാക്കുക എന്നുള്ളതിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളെപ്പറ്റി, ദൈവത്തെ നീ ഒഴുകെ എനിക്കൊരു നന്മയുമില്ല എന്നുള്ള ദിവ്യ സാക്ഷ്യത്തെപ്പറ്റി, ഭൂമിയിലുള്ള വിശുദ്ധന്മാരുടെ അനുഭവത്തെപ്പറ്റി ഇന്ന് നമ്മൾ പങ്കുവച്ചു. ഈ ചിന്താധാരകൾ നമ്മുടെ അനുദിന ജീവിതത്തിന് പ്രകാശിതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം തൻ്റെ വലങ്കരം നീട്ടി നിങ്ങളെല്ലാവരെയും സദാകാലവും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.